ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല നിമിഷത്തിനായി സ്തോത്രം ചെയ്യുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിരുന്നു കൊണ്ട് ഈ അനുഗ്രഹിക്കപ്പെട്ട കൂട്ടായ്മയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഈ യോഗം ലീഡ് ചെയ്യുന്ന കർത്താവിൻ്റെ ദാസനും വർഷിപ്പ് ടീം മറ്റെല്ലാ പ്രിയപ്പെട്ടവരെയും ഈ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഞാൻ വന്ദനം ചെയ്യുകയാണ്. വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധത്തോടെ തന്നെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. നമ്മുടെ പ്രതീക്ഷകൾക്കൊക്കെ കൃത്യമായി മറുപടി തരുന്ന ഒരു നല്ല ദൈവമുണ്ടെന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുകയാണല്ലോ. ആ ദൈവം നിശ്ചയമായും നമുക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ പാദപടത്തെങ്കിൽ നമ്മളായിരിക്കുമ്പോൾ നിശ്ചയമായും നമ്മുടെ പ്രാർത്ഥന വിഷയം എന്തായിരുന്നാലും നമ്മുടെ ഭാരം എന്തായിരുന്നാലും നമ്മുടെ വേദന എന്തായിരുന്നാലും അതെല്ലാം വ്യക്തമായി അറിയുന്ന നല്ല കർത്താവിൻ്റെ പാദപടത്തെങ്കിൽ നമുക്ക് ദൈവസന്നിധി അല്പസമയമായിരിക്കാം. ഇന്ന് കർത്താവിൻ്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കുന്ന ചില ദൂതുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് ഓരോ ആളുകളെയും ഓരോ ദേശത്തേക്ക് അപ്പോയിൻമെൻ്റ് ചെയ്ത് അയക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള ഉദ്ദേശമുണ്ട്. ദൈവം ഒരു മനുഷ്യനെ ദൈവശബ്ദം കേട്ടാണ് ഒരു മനുഷ്യന് യാത്ര ചെയ്യുന്നതെങ്കിൽ അത് ശുശ്രൂഷയാകട്ടെ, കുടുംബജീവിതമാകട്ടെ, ജോലിയാകട്ടെ, ഏത് മേഖലയാണെങ്കിലും ദൈവം പറഞ്ഞിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും നമ്മൾ തകർന്നു പോകാനായിട്ട് നമ്മുടെ കർത്താവ് നമ്മളെ അനുവദിക്കത്തില്ല. സ്തോത്രം പറയാൻ പറ്റുമോ? ഈ സന്ധ്യാമത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ള ദൂതിതാണ്. എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ പലരും, കർത്താവ് ഞാൻ എന്താണ് ഇങ്ങനെയൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ഒത്തിരി ചോദ്യങ്ങൾ ചോദിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞാൻ വ്യക്തമായി കാണുന്നുണ്ട്. നിങ്ങളോട് പറയുവാൻ സന്ധ്യസമയത്ത് കർത്താവിൻ്റെ പക്കൽ തന്നിരിക്കുന്ന ദൂതിതാണ്. നിങ്ങൾ കർത്താവിൻ്റെ ശബ്ദം കേട്ടാണ് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചതെങ്കിൽ, കർത്താവ് നിങ്ങളോട് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചതെങ്കിൽ, നിങ്ങളെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളൊരു ദൂത് നിങ്ങൾക്ക് വേണ്ടി കൈമാറാൻ കർത്താവിൻ്റെ പക്കൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന് ആധാരമായി യെശയ്യാവിൻ്റെ പുസ്തകം അതിൻ്റെ 6-ാം അധ്യായം അതിൻ്റെ 8-ാമത് വാക്യമാണ് ഇന്ന് വചനചിന്തയ്ക്ക് ആധാരമായി കർത്താവിൻ്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആര് നമുക്ക് വേണ്ടി പോകും എന്ന് ചോദിച്ചു. കർത്താവിൻ്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. ഒരു നിമിഷം ദൈവസന്നിധിയിൽ കണ്ണടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപക്ഷേ നിങ്ങൾ യാത്രയിലായിരിക്കാം, ജോലിസ്ഥലത്തായിരിക്കാം, ഭവനത്തിലായിരിക്കാം, രോഗിയായി കിടക്കയിലായിരിക്കാം, നിങ്ങൾ എവിടെയായിരുന്നാലും ഒരു നിമിഷം ദൈവകരങ്ങളിലേക്ക് അപ്പാ ഈ വചനത്തിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമാറാകണം, എൻ്റെ കാതുകളെ ഒന്ന് വ്യക്തമായി തുറക്കണമേ, എൻ്റെ മേലുള്ള ദൈവിക പദ്ധതികളെ വ്യക്തമാക്കി തരണമെന്ന് ഒരു നിമിഷം ദൈവസ്നേഹി പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല വചനത്തിനായി സ്തോത്രം കർത്താവേ. അങ്ങയുടെ ആലോചന ഞങ്ങൾക്ക് പറഞ്ഞു തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുപ്പാദപീഠത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ ദൈവസാന്നിധ്യം ദൈവകൃപം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുമാറാകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനം ശ്രദ്ധിക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിരുന്നു കൊണ്ട് ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് വലിയവ ചെയ്യണമേ. ആവശ്യമായിട്ടുള്ള ദൂതുകൾ വ്യക്തമായി കൃത്യമായി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നൽകിത്തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. എൻ്റെ പക്കൽ കർത്താവ് ഏൽപ്പിച്ച സന്ദേശത്തിൻ്റെ തലക്കെട്ട് പ്രകാരമാണ്, വിളിക്കപ്പെട്ട നീ പതറരുത്, ദൈവപ്രവൃത്തി നിൻ്റെ കൂടെയുണ്ട്. ഒന്നുകൂടി വ്യക്തമാക്കാം, വിളിക്കപ്പെട്ട നീ പതറിപ്പോകരുത്, ദൈവത്തിൻ്റെ പ്രവൃത്തി കൂടെയുണ്ട്. ഇതാണ് കർത്താവിൻ്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൂതൻ്റെ ആകത്തുക. നമുക്കറിയാം, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കറിയാം ആമോസിൻ്റെ മകനായിരിക്കുന്ന യെശയ്യാവ് ഈ പ്രവചന പുസ്തകം തൻ്റെ കരങ്ങളിലേക്ക് കർത്താവ് നൽകിക്കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള കാലഘട്ടത്തിലൂടെ ഇസ്രായേൽ മക്കൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മ്ലേച്ഛത കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടം, പാപത്തിൽ നിന്നും പാപത്തിലേക്കും മനുഷ്യൻ നിവദിച്ചിരിക്കുന്ന ഈ ഒരു വല്ലാത്ത കാലഘട്ടം, ആരെയും പേരിന് പോലും ഒരാളെ നല്ലവനെന്ന് പറയാൻ തക്ക രീതിയിൽ കിട്ടാത്ത ഒരു വല്ലാത്ത മ്ലേച്ഛത കൊണ്ട് നിറയപ്പെട്ടിരിക്കുന്ന കാലഘട്ടത്തിന് നടുവിൽ മക്കൾ അമ്മയപ്പന്മാരെ അനുസരിക്കാത്ത, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാത്ത, ഗുരുക്കന്മാരെ ബഹുമാനിക്കാത്ത വല്ലാത്ത ഈ ഒരു കാലഘട്ടത്തിൻ്റെ നടുവിൽ യെശയ്യാ പ്രവാചകൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ പ്രവാചകന് ദൈവം കൈമാറിയിരിക്കുന്ന ചില ദൂതുകളാണ് ഈ പ്രവചന പുസ്തകത്തിൽ അടങ്ങിയിട്ടുള്ളത്. BC 740 കാലഘട്ടത്തിൽ ഈ പ്രവചന പുസ്തകം എഴുതുമ്പോൾ തൻ്റെ മുൻപിൽ 1000 ഒരുപിടി ചോദ്യങ്ങൾ തൻ്റെ കരങ്ങളിലുണ്ട്. കാരണം ഈ കാലഘട്ടത്തിൽ ഈ ജനത്തോട് എങ്ങനെയാണ് ഈ ദൂത് കൈമാറുന്നത് എന്നൊരു വലിയ ചോദ്യം തൻ്റെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിലുണ്ട്. ഇതിൻ്റെ 5-6 അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്നുണ്ട്, ആമോസിൻ്റെ മകനായിരിക്കുന്ന യെശയ്യാവ് ഈ പുസ്തകം എഴുതപ്പെടുന്ന ആ കാലഘട്ടത്തിൽ ഉസ്സിയാ രാജാവിൻ്റെ ആ ഒരു കാലഘട്ടം മുഴുവനും മ്ലേച്ഛത കൊണ്ട് നിറഞ്ഞിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഉസ്സിയാ രാജാവ് മരിച്ച ആണ്ടിൽ പ്രവാചകൻ കാണുന്ന വലിയൊരു ദർശനമുണ്ട്. ആ വാക്യം ഇപ്രകാരമാണ്, ഉസ്സിയാ രാജാവും മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയതുമായിരിക്കുന്ന സിംഹാസനത്തിലിരിക്കുന്നത് കണ്ടു. സറാഫുകൾ
ആറാറ് ചിറക് വീതം അവയ്ക്കുണ്ടായിരുന്നു. രണ്ടുകൊണ്ട് മുഖം മൂടിക്കൊണ്ട്, രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്നു നിന്നിട്ട് സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് അവരാർത്തു ദൈവത്തെ പാടി സ്തുതിക്കുന്ന ഒരു വലിയ കാഴ്ച പ്രവാചകൻ ഇവിടെ കാണുകയാണ്. പ്രവാചകൻ ഈ ദർശിക്കപ്പെട്ട ഈ ദർശനം കണ്ടിട്ട് പ്രവാചകൻ പറയും, അയ്യോ ദൈവമേ, ഞാൻ അശുദ്ധിയുള്ള മനുഷ്യനാണ്, ഞാൻ അശുദ്ധിയുള്ള കൂട്ടത്തിൻ്റെ നടുവിൽ പാർക്കുന്നവനാണ്, എൻ്റെ അധരത്തിൽ അശുദ്ധിയുണ്ട്, എനിക്കിതിനൊന്നും ഞാനിതിനൊന്നും യോഗ്യനല്ലെന്ന് പ്രവാചകൻ പറയുമ്പോൾ പ്രവാചകൻ്റെ അധരത്തെ ശുദ്ധീകരിച്ച് വീണ്ടും താൻ കേൾക്കുന്ന ഈ ഒരു ശബ്ദമുണ്ട്, എനിക്ക് വേണ്ടി ആർ പോകും എന്നൊരു ചോദ്യമാണ് താൻ കേൾക്കുന്നത്. ആർ പോകുമെന്നുള്ള ആ ചോദ്യത്തിന് മറുപടിയായിട്ട് അതാണ് നമ്മൾ വായിക്കപ്പെട്ട കുറിവാക്യം. അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആര് നമുക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുന്ന കർത്താവിൻ്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ അടിയനെ അയക്കണമേ എന്ന് പ്രവാചകൻ പറയുന്നൊരു പദമാണ് നമ്മളവിടെ കാണുന്നത്. അടിയനിതാ അടിയനെ അയക്കണമേ. ആരാണ് ഈ സന്ധ്യസമയത്ത് ഈ സമയത്ത് ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കാനായിട്ട് കഴിയുന്നത്? ആർക്കാണ് കർത്താവ് ഞങ്ങളുടെ വേലയിൽ എന്നെ ഉപയോഗിക്കണമെന്ന് പറയാൻ കഴിയുന്നത്? ആർക്കാണ് ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുത്ത കർത്താവെ, ഞാൻ ഈ പാർക്കുന്ന ദേശത്ത് എന്നിലൂടെ ചില വിടുതലുകളും എന്നിലൂടെ ചില അത്ഭുതങ്ങളും ചെയ്യണമെന്ന് ആര് ഹൃദയത്തിൻ്റെ കത്തളങ്ങളിൽ ആഗ്രഹിക്കുന്നുവോ അവരെ ഉപയോഗിക്കുന്ന നല്ലൊരു കർത്താവുണ്ട്. നീ ദൈവശബ്ദം കേട്ടിട്ടാണ് ആ ദേശത്ത് പാർക്കുന്നതെങ്കിൽ നിശ്ചയമായും നിന്നിലൂടെ ചില ദൈവ പദ്ധതികൾ ആ ദേശത്തുണ്ടാകും. അങ്ങനെ പ്രവാചകൻ പറയുക, അടിയനിതാ അടിയനെ അയക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ പ്രവാചകൻ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ഇറങ്ങി പുറപ്പെട്ടു പോകുന്ന ഇതാണ് എൻ്റെ കുറിവാക്യം. ഇവിടെ ഞാൻ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന്, ദൈവിക അരുളപ്പാടിന് വിധേയപ്പെടുക. ഒബേ ഗോഡ്സ് മിഷൻ. ദൈവിക അരുളപ്പാടിന് വേണ്ടി നമ്മൾ വിധേയപ്പെടുക. അതിനാധാരമായിട്ട് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം അതിൻ്റെ 19:6 വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അടിയനിതാ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ അവിടെ നിൽപ്പുണ്ട്. അതിപ്രകാരമാണ് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 19:2 വരുമ്പോൾ ആ ഭാഗങ്ങൾ ശക്തമാണെങ്കിലും 17 തൊട്ടാണ് ആ ചരിത്ര ഭാഗം നമ്മൾ കാണുന്നത്. അതിപ്രകാരമാണ്, എന്നാൽ ഗിലയാദിൽ നിന്നുള്ള തിസ്മനായിരിക്കുന്ന ഏലിയാവിനെ പറ്റി അവിടെ വളരെ വ്യക്തമായി കാണുന്നുണ്ട്. അത് എന്താണെന്ന് ചരിത്രം എന്താണെന്ന് ചോദിച്ചാൽ, ആഹാബ് എന്ന് പറയപ്പെടുന്ന രാജാവിൻ്റെ അടുക്കൽ ചെന്ന പ്രവാചകനായിരിക്കുന്ന ഏലിയാവ് രാജാവിനോട് ചെന്ന് പറയുക, രാജാവിൻ്റെ അരമനയിൽ സിംഹാസനത്തിലേക്ക് കടന്നു ചെന്നിട്ട് പറയുക, ഞാൻ ആരാധിക്കുന്ന ഈ ഒരു ദൈവമുണ്ട്, ആ ദൈവമാണ് ഈ പ്രപഞ്ചത്തെയും നാം ഈ കാണപ്പെടുന്ന അഖിലചരാചരത്തെ മുഴുവനും സൃഷ്ടിച്ചത്, ആ ദൈവമാണ് ഈ സകല സൃഷ്ടികളെയും പ്രകൃതിയെയും നിയന്ത്രിക്കുന്നത് എന്നൊരു സന്ദേശം ആഹാബിനോട് കൈമാറാൻ പ്രവാചകൻ അവിടേക്ക് കടന്നു പോകുക. ആരാ പോകേണ്ടത് എന്ന ചോദ്യത്തിന് മറുപടിയായി പ്രവാചകനിത ദൈവത്തിൽ നിന്നും ആലോചന പ്രാപിച്ചിട്ട് ആഹാബിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുകയാണ്. ആഹാബിനോട് പറഞ്ഞ വാക്ക് വളരെ കഠിനമാണ്. കാരണം അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ ശിരസിന് മുകളിൽ തലയുണ്ടാകുമോ എന്നൊരു വലിയ ചോദ്യം ഒരു പക്ഷേ അവശേഷിക്കുന്നുണ്ടെങ്കിലും ദൈവമാണ് തന്നെ അയച്ചത്, ദൈവത്താൽ അയക്കപ്പെട്ടു എന്നുള്ള ബോധ്യത്താൽ പ്രവാചകനെ അവിടേക്ക് ആഹാബിൻ്റെ അടുക്കിലേക്ക് ചെന്നിട്ട് പറയുക, ഞാൻ പറയും, ഞാൻ ആരാധിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ പ്രാണനാഥൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടിൽ ഇവിടെ മഞ്ഞും മഴയും പെയ്യുകയില്ല എന്ന് പ്രവാചകൻ ആഹാബിൻ്റെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി ഒരു ശക്തമായിട്ടുള്ള ദൂത് അഥവാ ഒരു നല്ല താക്കീത് പ്രവാചകൻ ആഹാബിനോട് അറിയിക്കുകയാണ്. ഞാൻ കൽപ്പിക്കും, ഞാൻ പറയും, എന്നിട്ടല്ലാതെ ഇവിടെ ഒരു മഞ്ഞും മഴയും പെയ്യുകയില്ല എന്ന് പ്രവാചകൻ അവിടെ പറയുകയാണ്. പ്രവാചകനത് പറയുമ്പോൾ ഇസബേലിൻ്റെ ആരാധനമൂർത്തികളും ഇസബേലിൻ്റെ ആരാധന ശക്തികളും അവരുടെ പ്രവാചകന്മാരും പ്രവാചക ഗണങ്ങളൊക്കെ വളരെ ശക്തമായിട്ടുള്ള കാലഘട്ടമാണ്. ഇസബേലിൻ്റെ പ്രത്യേകത എന്ത് ചോദിച്ചാൽ, പ്രപഞ്ചത്തെ മുഴുവനും ഭരിക്കുന്നതും പ്രകൃതിയെ നിയന്ത്രിക്കുന്നതും അവരാണ്, ബാലിൻ്റെ ബാലാണെന്നുള്ളൊരു ചിന്താഗതിയിൽ അവർ പോകുന്ന കാലഘട്ടമാണ്. അങ്ങനെ ഈ മാലിൻ്റേതായിട്ടുള്ള ഒരു വല്ലാത്ത ഒരു കുടിയിരുപ്പ് വ്യാപരിച്ചിരിക്കുന്ന ആ കാലഘട്ടത്തിൽ പ്രവാചകൻ ചെന്ന് ശക്തമായി ഒറ്റയ്ക്ക് നിന്ന് നെഞ്ചും നെറ്റിയും വിരിച്ച് പ്രവാചകൻ ദൂത് പറയുകയാണ്, ഞാൻ പറയും, ഞാൻ കൽപ്പിക്കുമെന്ന്. എന്താ അങ്ങനെ പറയാനായിട്ടുള്ള അധികാരം, അങ്ങനെ പറയാനുള്ള ധൈര്യം തനിക്ക് എവിടുന്നാണ് കിട്ടിയത്? ദൈവം നമുക്കൊരു ദൂത് കൈമാറി ഒരു ദേശത്തേക്ക്, ഒരു പട്ടണത്തിലേക്ക്, ഏതെങ്കിലും ഒരു ഗ്രാമത്തിലേക്ക്, ഭാരതത്തിൻ്റെ ഏതെങ്കിലും ഒരു കൊച്ചു ഗ്രാമപ്രദേശത്തേക്കൊക്കെ ദൈവമാണ് നമ്മളെ പറഞ്ഞയച്ചതെങ്കിൽ, നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ എങ്കിലും ആ ദൂതുകൾ ആ ദേശത്ത് കൈമാറുവാനുള്ള അധികാരവും അഭിഷേകവും അത് കർത്താവാ തരുന്നത്. മാനുഷികമായിട്ട് നോക്കിയാൽ ഇതൊന്നും നടക്കത്തില്ല, പക്ഷേ കർത്താവാണോ നീ അധികാരപ്പെടുത്തി നീ പാർക്കുന്ന ദേശത്തേക്ക് അയച്ചിരിക്കുന്നത്? നീ ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷ മണ്ഡലത്തിലേക്ക് കർത്താവാണോ നിനക്ക് അധികാരം തന്നെ
വെച്ചിരിക്കുന്നത്. എന്നാൽ കർത്താവ് ആ തക്ക സമയത്ത് കർത്താവ് ചെയ്യാനുള്ള പ്രവൃത്തികൾ അവിടെ ചെയ്തിരിക്കും. പ്രൈസ് ദി ലോർഡ്. നോർത്ത് ഇന്ത്യയുടെ മണ്ണിലൊക്കെയും ശുശ്രൂഷയിലായിരിക്കുന്ന അനേക അഭിഷക്ത ദാസന്മാർ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. കർത്താവ് നിങ്ങളെ ആ മണ്ണിലേക്ക് അയച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ദൂതെന്താണോ, നിങ്ങളോട് കൈമാറിയിരിക്കുന്ന ഈ ആലോചന എന്താണോ, അത് നിവർത്തീകരിക്കുന്നത് കർത്താവാണ്. നമ്മൾ ആരെയും ഭയക്കേണ്ടതില്ല. ദൈവമാണോ ദൂത് നൽകിത്തന്നത്, ദൈവമാണോ ആലോചന നൽകിത്തന്നത്, അത് നിവർത്തീകരിക്കുന്നതും ദൈവം തന്നെയാണ്. പ്രവാചകന് ദൈവം കൊടുത്ത ആലോചനയുമായി പ്രവാചകൻ അവിടെ ചെന്ന് ആഹാവിനോട് ഇത് അറിയിച്ചു. അറിയിച്ചിട്ട് പ്രവാചകൻ തൊട്ടു പിന്നാലെ പ്രവാചകൻ കേൾക്കുന്ന യഹോവയുടെ ഒരു ശബ്ദമുണ്ട്, നീ എവിടേക്ക് പോകണം? കെരീത്തിലേക്ക് പോകണം. എന്തിനാ കെരീത്തിലേക്ക് പോകുന്നത്? നീ ഇവിടെ പാർക്കണ്ട, നീ കെരീത്തിലേക്ക് പോകണം. അതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ, ദൈവവുമായിട്ട് ബന്ധമുള്ളവനെ ദൈവം സംസാരിക്കുന്നത് തിരിച്ചറിയാൻ കഴിയത്തുള്ളൂ. ദൈവവുമായിട്ടുള്ള ബന്ധം പുലർത്തുന്നതിന് മാത്രമേ ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത്, ദൈവം എന്താണോ പറയുന്നത്, അത് റിസീവ് ചെയ്യാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ദൈവം പ്രവാചകനോട് പറയുകയാണ്, നീ കെരീത്തിലേക്ക് പോകണം, നീ അവിടെ ചെന്ന് പാർത്തോ, നിനക്ക് എന്താണോ ആവശ്യമുള്ളത് അത് അവിടെ ഞാൻ കൊണ്ടുവന്ന് നിനക്ക് തന്നോളാം. നിനക്ക് വേണ്ടി ഭക്ഷണം തരേണ്ടതിന് ഒരു കാക്കയെ ഞാൻ അവിടേക്ക് അയക്കാം. നിനക്ക് കുടിക്കേണ്ടതിന് കെരീത്തിൽ അവിടെ വെള്ളമുണ്ട്. നിനക്കുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് ദൈവം പ്രവാചകനോട് പറയുകയാണ്. പ്രവാചകൻ അത് കേട്ടിട്ട് കെരീത്തിലേക്ക് ചെന്ന് പാർക്കുക. കെരീത്തിൽ ചെന്ന് പാർക്കുമ്പോൾ നമുക്കറിയാം, തനിക്ക് ഭക്ഷണം കൊണ്ടുവരുന്നത് ഒരു കാക്കയാണെങ്കിലും ആ കാക്ക തനിക്ക് സമയബന്ധിതമായി തനിക്കുള്ള ഭക്ഷണം തൻ്റെ അടുക്കൽ കൃത്യമായി ലക്ഷ്യം തെറ്റാതെ കൊണ്ടുവരും. ദേശത്ത് മുഴുവനും ക്ഷാമമാണെങ്കിലും ആ ക്ഷാമകാലത്തും തൻ്റെ ഭക്തനെ പരിപാലിക്കുന്ന ഒരു നല്ല കർത്താവ്. അനുഭവങ്ങളിലൂടെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയാനില്ലേ. കോവിഡ് മഹാമാരി വന്ന സമയത്ത്, ഫ്ലഡ് വന്ന സമയത്ത്, ആരും സഹായിപ്പാനില്ലാതിരുന്ന സമയത്തും ഇന്നത്തതിനേക്കാൾ സുഭിക്ഷമായി അഭിഷക്ത ദാസന്മാരും ദൈവമക്കളും നമ്മെ പരിപാലിച്ച ഒരു ദൈവമില്ലേ? ആ ദൈവം പറയുന്ന വാക്ക് അത് ഉവ് എന്നാണെങ്കിൽ അത് അങ്ങനെ തന്നെയായിരിക്കും അർത്ഥം. അതങ്ങനെ തന്നെ ചെയ്യുന്ന ദൈവം. പ്രവാചകൻ കെരീത്തിൽ ചെന്ന് പാർക്കുമ്പോൾ പ്രവാചകൻ എന്താണോ ആവശ്യമുള്ള ഭക്ഷണം അത് കൃത്യസമയത്ത് പ്രവാചകൻ അവിടെ കിട്ടിക്കൊണ്ടിരുന്നു. കെരീത്തിൽ പാർക്കുമ്പോൾ തനിക്ക് എന്താണ് ആവശ്യമുള്ളത് അത് ദൈവം തനിക്ക് അവിടെ കൃത്യസമയത്ത് തനിക്ക് ദൈവം അവിടെ എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. കാക്കയെ നോക്ക്, കാണാൻ വലിയ ഭംഗിയില്ല, ഒത്തിരി സൗന്ദര്യമില്ല, വേസ്റ്റും ടേസ്റ്റും തിന്നതാണ് കാക്ക. പക്ഷേ അതേ പക്ഷിയുടെ കരങ്ങളിലാണ് പ്രവാചകന് വേണ്ടുന്ന ഭക്ഷണം കൊടുത്ത് ദൈവം അയച്ചത്. പ്രിയ കുഞ്ഞെ, നിനക്ക് വേണ്ടുന്നത് കരുതാനായിട്ട് നീ പ്രതീക്ഷിക്കുന്നിടത്തല്ല നിനക്ക് വേണ്ടിയുള്ള കരുതൽ, നീ ചിന്തിക്കുന്നിടത്തല്ല നിനക്കുള്ള കരുതൽ ഒരുങ്ങിയിരിക്കുന്നത്. ദൈവം ചിലരെ നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ സന്ധിയാമത്തിൽ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പല നിലകളിലുള്ള വിഷയങ്ങൾ നിങ്ങളെ ഭരിക്കുന്നുണ്ടാകാം, പല നിലകളിലുള്ള ഭാരങ്ങൾ നിങ്ങളെ തകർക്കുന്നുണ്ടാകാം. എനിക്ക് വേണ്ടി എവിടെയാണ് ഒരു കരുതലുള്ളത്, ആരെനിക്ക് വേണ്ടി കരുതുമെന്നൊരു വലിയ ചോദ്യം നിങ്ങളുടെ അകത്തുണ്ടാകാം. എന്നാൽ പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂതായി കൈമാറാം, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറേ, നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് നിങ്ങൾക്കുള്ള കരുതൽ അത് തക്ക സമയത്ത് നിങ്ങളുടെ മുൻപിൽ വെളിപ്പെടുവാനായിട്ട് ഇടയായി തീരും. പ്രവാചകന് തക്ക സമയത്ത് ദൈവം തന്റെ പ്രവൃത്തി പ്രവാചകന്റെ മുൻപിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഒരു കാലഘട്ടത്തിൽ വന്നിരുന്ന കാക്കയെ നോക്കി ഇരിക്കണ്ട എന്നുള്ളൊരു ദൂത് വീണ്ടും യഹോവ പറയുക. കെരീത്തിൽ വരൾച്ചയായപ്പോഴേക്കും പറയുക, നീ ഇവിടെ നിന്നും പുറപ്പെട്ട് നീ സാരാഭാത്തിലേക്ക് ചെല്ലണം. നീ സാരഭാത്തിൽ ചെന്നു കഴിയുമ്പോൾ അവിടെ നിന്നെ പുലർത്തേണ്ടത് ആരാണോ അവരോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ടെന്ന് ദൈവം തന്നെ പറയുകയാണ്. നോക്കിക്കേ, യഹോവ ഇത് പറയുമ്പോൾ പ്രവാചകൻ പറയുക, ഇന്നലെ വരെ എനിക്ക് കാക്ക കൊണ്ടുവന്ന് ഭക്ഷണം തന്നിരുന്നു, അപ്പോൾ ആ കാക്ക ഇനിയും വരുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ അവിടെ ഇരിക്കുകയല്ല ചെയ്യുന്നത്, ദൈവം പറഞ്ഞ ആലോചന അനുസരിച്ച് ചുവട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ വരെയും സഹായിച്ച ചില കരങ്ങളുണ്ടാകാം, ആ കരങ്ങൾ ഒരുപക്ഷെ തിരികെ വലിച്ചിട്ടുണ്ടാകാം. പക്ഷെ ദൈവം ദൂത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ ശുശ്രൂഷയ്ക്ക് ഒരു ദേശത്തേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ ഒരു ജോലിസ്ഥലത്തേക്ക് ദൈവം അയച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ നിനക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ തമ്പുരാൻ കൃത്യസമയത്ത് നിനക്ക് ചെയ്തു തരുവാനായിട്ടിടയായിത്തീരും. ഇവിടെ കാണുകയാ, നീ അവിടേക്ക് ചെല്ല്. എവിടെയാ? സാരാഭാത്തിലേക്ക്. അവിടെ ആരാ ഉള്ളത്? ഒരു വിധവയാ. ആകെ ദാരിദ്ര്യവും കഷ്ടവും പ്രയാസവും പിടിച്ചിരിക്കുന്ന ഒരു വല്ലാത്ത സാഹചര്യം. അവിടേക്ക് ചെല്ലുമ്പോൾ ആ വിധവ ഈ പ്രവാചകന് വേണ്ടുന്നത് കരുതി, അല്ലെങ്കിൽ പ്രവാചകന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് അവൾ പറയുന്ന ഒരു കാര്യമുണ്ട്, മുഴുവനും ക്ഷാമമാ, മുഴുവനും തകർന്നിരിക്കുകയാ. പക്ഷേ ആ വാക്കുകളുടെ നടുവിലും എന്താണോ തനിക്കുള്ളത് വന്ന അഭിഷക്തനെ പോറ്റിപ്പുലർത്താനായിട്ട്
ആ മാതാവ് കാണിച്ച ഒറ്റ കാരണം കൊണ്ട് പ്രവാചകന്റെ യാദരത്തിൽ നിന്നൊരു വാക്ക് വരുന്നുണ്ട്, ക്ഷാമകാലം എത്ര കഠിനമായാലും ഈ ക്ഷാമകാലത്ത് നിന്നെ പരിപാലിക്കുന്ന ഒരു കർത്താവുണ്ട് എന്ന് പ്രവാചകൻ ഒരു ദൂത് അവിടെ കൈമാറുകയാണ്. ആ ക്ഷാമകാലത്തൊക്കെയും ക്ഷേമകരമായി അവരെയും ദൈവം പരിപാലിച്ചെങ്കിൽ, ദൈവമാണ് നമ്മളെ അയക്കുന്നതെങ്കിൽ, നമ്മൾ എവിടെയൊക്കെ പാദം വയ്ക്കുന്നുണ്ടോ, എവിടെയൊക്കെ സഞ്ചരിക്കുന്നുണ്ടോ, ആ ദേശം അനുഗ്രഹിക്കപ്പെടും, ആ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നമ്മൾ എവിടെ കാലുകുത്തുന്നുണ്ടോ അവിടമൊക്കെയും അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളൊരു ദൂത് ഈ സന്ധിയാമത്ത് കൈമാറുവാനായിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടി വ്യക്തമാക്കി പറയാം, ദൈവം എന്ത് ആലോചന കൈമാറുന്നുവോ അതിനെ വിമർശിക്കാതെ, അതിനെ പരിഹസിക്കാതെ, തിരിച്ചു ദൈവത്തോട് ഞാൻ പോകണമോ അല്ല ചെയ്യണമോ എന്നൊരു ചോദ്യം ചോദിക്കാതെ, ദൈവം എന്ത് പറയുന്നുവോ അത് കണ്ണടച്ച് വിശ്വസിക്കാനും കേൾക്കപ്പെട്ട ദൂതിനു മുൻപിൽ സമർപ്പിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന നല്ലൊരു കർത്താവുണ്ട്. ആ കർത്താവിന് നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്താൻ കഴിയും. ഇവിടെ സാരഭാത്തിലെ വിധവയെ നോക്കിയാൽ അറിയാം, ക്ഷാമം അതികഠിനമാ. ആ സമയത്ത് ഒരു അഭിഷക്തൻ വന്നപ്പോൾ ഉള്ളതെന്താണോ അത് വെച്ച് പുലർത്തി, അത് എല്ലാം പ്രിപ്പയർ ചെയ്ത് ആ അഭിഷക്തന് കൊടുത്തു. അബ്രഹാമും ചെയ്തായിരുന്നു, ദൂതന്മാരാണെന്ന് അറിഞ്ഞുപോലുമില്ല. പക്ഷേ അബ്രഹാം ഒരു കാര്യം, അവരെ സൽക്കരിച്ചത് നിമിത്തം തൻ്റെ മേലേക്ക് വലിയൊരു അഭിഷേകം, അല്ലെങ്കിൽ വലിയൊരു അനുഗ്രഹം, അല്ലെങ്കിൽ വലിയൊരു നന്മ, തൻ്റെ പ്രാർത്ഥനയുടെ റിസൾട്ട് അവിടെ കിട്ടുകയാണ്. ഞാനൊരു കാര്യം കൂടെ ചേർത്ത് പറയാം, ഇല്ലായ്മയുടെ കാലഘട്ടങ്ങളിൽ, വളരെ കഷ്ടതയും പട്ടിണിയും ദാരിദ്ര്യവും നിറഞ്ഞിരുന്ന കാലഘട്ടത്തിൽ, വിശ്വാസ ജീവിതത്തിലേക്ക് വന്ന കാലഘട്ടത്തിൽ, നല്ലൊരു ഭക്ഷണം കഴിക്കാനില്ലാതെ, നല്ലൊരു ആഹാരം കഴിക്കാനില്ലാതെ ഭാരപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ, അഭിഷക്ത ദാസന്മാർ വരുമ്പോൾ അവർക്ക് വേണ്ടുന്നതെല്ലാം പ്രിപ്പയർ ചെയ്ത് കൊടുത്തിട്ട്, ഭക്ഷണമുണ്ടാകുന്ന കഞ്ഞിക്കലത്തിൽ അല്പം വെള്ളമൊഴിച്ചിട്ട് മക്കളും അമ്മയൊക്കെ കഴിച്ചൊരു കാലഘട്ടമില്ലായിരുന്നോ? ആ കാലഘട്ടത്തിനകത്ത് അങ്ങനെയുള്ള ചില ദാരിദ്ര്യങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്തെങ്കിലും അതിൻ്റെയും മധ്യത്തിൽ പരിപാലിച്ച കാലങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഒരു ഭക്തന് വേണ്ടി ഭക്ഷണമൊരുക്കി കൊടുത്ത ഭവനത്തെയും ദൈവം മാനിച്ചെങ്കിൽ, ഈ സഹോദരിയെ നോക്ക്, ഈ മാതാവിനെ നോക്ക്, അവരോട് പറയുന്നൊരു ദൂതുണ്ട്, നിന്നെ പരിപാലിക്കുന്ന, നിന്നെ വഴി നടത്തുന്ന ഒരു നല്ല കർത്താവുണ്ടെന്നുള്ളൊരു ദൂത് ഇവിടെ പ്രവാചകൻ കൈമാറുകയാണ്. കൈമാറിയെന്ന് മാത്രമല്ല, അവരെ ആ ക്ഷാമകാലത്ത് വളരെ ക്ഷേമകരമായി അവരെ പരിപാലിച്ച ഒരു ദൈവം. എന്താണ് അതിനർത്ഥം? ദൈവമാണ് ഒരു ദൂത് പറയുന്നതെങ്കിൽ, അവ ഈ പ്രവാചകൻ അവിടെ ചെന്നപ്പോൾ തന്നെ ആ മാതാവിൻ്റെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ ദൈവം ഒരു നിയോഗം കൊടുത്തു കാണും, ഒരു അഭിഷക്ത ദാസനല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഉള്ളതെന്താണ് ഒന്നും മറച്ചു വെക്കാതെ അവർ രണ്ടും കൽപ്പിച്ച് കാര്യങ്ങൾ ചെയ്തു, ദൈവം അവരെയും പരിപാലിച്ചു എങ്കിൽ, കണക്ക് നോക്കാതെ, കുറ്റം പറയാതെ, വിധിയിരുത്താതെ, വിലയിരുത്താതെ, ദൈവം എന്താണോ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ നിങ്ങളോട് സംസാരിക്കുന്നത് അത് അതുപോലെ നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, നിങ്ങളെയും വഴി നടത്തുന്ന, നിങ്ങളെയും പരിപാലിക്കുന്ന, നിങ്ങൾക്ക് തക്ക സമയത്ത് എന്താണോ വേണ്ടത് അത് കൃത്യം നിങ്ങളുടെ കരത്തിൽ തരുന്ന ഒരു നല്ല കർത്താവ് ഉയരത്തിലുണ്ട്. ഒരിക്കലും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വെച്ച് വിളമ്പിക്കൊടുത്തതൊന്നും ഒരിക്കലും നഷ്ടമാകത്തില്ല. അതിനൊക്കെ നല്ലൊരു ഫലം, നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു കർത്താവുണ്ട്. അവനിതെല്ലാം തുരുത്തിയിൽ ശേഖരിച്ചു വച്ചിട്ടുണ്ട്, ഒന്നും മറന്നു കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ പറയാം, നിങ്ങൾ ചെയ്തതിനും നിങ്ങൾ പ്രവർത്തിച്ചതിനും തക്കതായിട്ട് പ്രതിഫലം തരുന്ന ഈ ഒരു കർത്താവുണ്ട്. ഇടം വലം നോക്കാതെ, എന്തായി തീരുമെന്ന് ശ്രദ്ധിക്കാതെ, ദൈവത്തിന് വേണ്ടി ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അവരെയൊക്കെ ദൈവം മാനിച്ചിട്ടുണ്ട്. ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള കുടുംബങ്ങളെ നോക്ക്, ദൈവത്തിന് വേണ്ടി വില കൊടുത്തു നിന്നിട്ടുള്ള ആരെയും ദൈവം അവഗണിച്ചിട്ടില്ല, അവരെയൊക്കെയും ദൈവം പരിപാലിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ പ്രവാചകൻ അവിടെ നിന്നും യാത്ര ചെയ്തു പോകുമ്പോൾ, ബാലിൻ്റെ പ്രവാചകന്മാർ 450 കൂടെ ചേർന്ന് അവർ ഞങ്ങളുടെ ദൈവമാണ്, ബാലാണ് ദൈവമാണെന്നൊക്കെ പറയുമ്പോൾ, അവരങ്ങനെയൊക്കെ ആരാധിക്കുമ്പോഴൊക്കെയും അതിൻ്റെ നടുവിൽ ഈ മനുഷ്യൻ ഒറ്റയ്ക്ക് നിന്നിട്ട് പറയുക, ഞാൻ ആരാധിക്കുന്ന ഈ ഒരു ദൈവമുണ്ട്, ഞാൻ വിശ്വസിക്കുന്ന ഈ ഒരു ദൈവമുണ്ട്, ആ ദൈവമാണ് ദൈവം, ആ ദൈവം തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവമാണെന്ന് ഈ 450 പ്രവാചകന്മാരുടെ നെഞ്ചിന് നേരെ വിരൽ ചൂണ്ടിയിട്ട് ഏലിയാവ് വിളിച്ചു പറയുക, ഞാൻ ആരാധിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ സ്തുതിക്കുന്ന ഈ ഒരു ദൈവമുണ്ട്, ആ ദൈവമാണ് ദൈവം, അവനാണ് പ്രകൃതിയെ നിയന്ത്രിക്കുന്നതെന്ന് ബാലിൻ്റെ പ്രവാചകന്മാരെ നോക്കി പറയുക. എന്താ ഈ പ്രവാചകൻ ഇങ്ങനെ പറയാനുള്ള അധികാരവും ആ അഭിഷേകവും കിട്ടാൻ കാരണം എന്താ? ദൈവം ആരെന്ന് വ്യക്തമായിട്ടറിയാം, ദൈവം എന്ത് പറയുന്നു അതിനെ മറുതലിക്കാതെ അനുസരിക്കുന്ന അഭിഷക്തൻ, ദൈവം എന്ത് കൽപ്പിക്കുന്നുവോ അതിനെ സ്വീകരിക്കുന്ന അഭിഷക്തൻ. അതുകൊണ്ട് ഈ പ്രവാചകൻ ഒരു വാക്ക് കൽപ്പിച്ചാൽ അതുപോലെ ദൈവം ചെയ്യും,
ദൈവം ചെയ്തിരിക്കും. ഒരു മനുഷ്യൻ്റെ വാക്കുകൊണ്ട് സൂര്യനെ ചലിക്കാതെ നിർത്താൻ കഴിഞ്ഞെങ്കിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയാം, ദൈവ ശബ്ദം കേട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആരും ഒരിക്കലും തകർന്നു പോകത്തില്ല. ദൈവം നിൻ്റെ ആദരത്തിൽ അധികാരം തന്നിട്ടുണ്ട്. ഇവിടെ കാണുക, അവർ ബാലിൻ്റെ പ്രവാചകന്മാർ 450 മറ്റ് 400 പ്രവാചകന്മാർ 850 പ്രവാചകന്മാരെ ഒരുമിച്ച് നിന്ന് അവർ മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഒത്തിരി ആരാധനയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ യാഗം എങ്ങനെയെന്ന് വ്യക്തമാക്കിത്തരാം. തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവമാരോ അവനാണ് ദൈവമെന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ നേരെ പൊളിഞ്ഞു കിടക്കുന്ന യാഗപീഠത്തിൻ്റെ കല്ലുകളെ എടുത്ത് ക്രമീകരിച്ച് പ്രവാചകൻ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന ഈ ഒരു പ്രാർത്ഥന നമ്മൾ കാണുന്നുണ്ട്. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കി വളരെ വേഗത്തിൽ ഞാൻ പറഞ്ഞു പോകാം. പ്രവാചകൻ്റെ ആ പ്രാർത്ഥനയുടെ മുൻപിൽ ഉയരത്തിൽ നിന്നും തീ ഇറങ്ങി എന്ന് നമ്മൾ വചനത്തിൽ കാണുമ്പോൾ പ്രവാചകൻ്റെ ആ ഒറ്റ പ്രാർത്ഥനയുടെ നടുവിൽ അത്രമാത്രം അന്ധകാര ശക്തികൾ, അത്രമാത്രം ദുർമന്ത്രവാദികൾ അവിടെ നിൽക്കുമ്പോഴും പ്രവാചകൻ്റെ ഈ ഒരു പ്രാർത്ഥനയുടെ മുൻപിൽ ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെട്ടു എങ്കിൽ ഒരു കാര്യം നിങ്ങളോട് വിളിച്ചു പറയാനുണ്ട്. നിങ്ങൾ പാർക്കപ്പെടുന്ന ദേശം എത്രമാത്രം അന്ധകാര ശക്തികൾ ആധിപത്യം പുലർത്തുന്ന ദേശമാണെങ്കിലും, നിങ്ങൾ പാർക്കുന്ന ദേശത്ത് എത്രയെല്ലാം കുടിയിരുപ്പുകൾ ഉണ്ടെങ്കിലും, നിങ്ങളൊരു ദൈവവൈദ്യരാണെങ്കിൽ, ദൈവശബ്ദം കേട്ട് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ദൈവത്തോട് ഏത് വിഷയത്തിനും ആലോചന ചോദിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നിൻ്റെ അധരത്തിന് മേൽ ദൈവം അധികാരം തന്നിട്ടുണ്ട്. നിൻ്റെ അധരത്തിന് മേൽ നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ എത്ര വലിയ അന്ധകാര ശക്തിയാണെങ്കിലും നിൻ്റെ വാക്കിന് മുന്നിൽ ചലിക്കത്തില്ലെന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയുമ്പോൾ, ചില കുടുംബങ്ങളെ കലക്കിക്കളയുന്ന, ചില കുടുംബങ്ങളെ ചിന്നഭിന്നമാക്കിക്കളയുന്ന, ദേശത്ത് കുടികൊണ്ടിരിക്കുന്ന ചില അന്ധകാര ശക്തികളെ നോക്കി ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ വിളിച്ചു പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഈ ഭവനങ്ങളെ വിട്ട് നീ പുറത്തു പോ. കലകങ്ങൾ മടവെട്ടിവിട്ടതുപോലെ കടന്നു വരുന്ന സകല മേഖലകളും തകർന്നു പോകട്ടെ. രോഗമിട്ടുകൊണ്ട് പോരാടുന്ന സകല മേഖലകളും തകരുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ആത്മാവിലൊന്ന് പ്രതികരിക്കാൻ കഴിയുമോ? നിങ്ങളുടെ ഭവനത്തെ തകർക്കുന്ന, നിങ്ങളുടെ പാർപ്പിടത്തെ തകർക്കുന്ന, നിങ്ങളുടെ ദേശത്ത് കുടിയിരിക്കുന്ന കുടിയിരുപ്പുകൾ, നിങ്ങളുടെ കുടുംബത്തെ തകർക്കുന്നെങ്കിൽ, നിങ്ങളുടെ തലമുറകളെ തകർക്കുന്നെങ്കിൽ ഈ ദൂതേറ്റെടുത്തൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? കർത്താവേ, ആ വചനത്തിലുള്ള പ്രവൃത്തി എൻ്റെ ദേശത്ത് സംഭവിക്കണമെന്ന് എത്ര പേർക്ക് ഈ രാത്രിയിൽ പറയാൻ കഴിയും? ഇവിടെ കാണുകയാ, ഈ പ്രവാചകൻ ഒറ്റയ്ക്ക് നിന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ആകാശത്ത് നിന്ന് തീയിറക്കി എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധം എത്രമാത്രമാണ്. വിശ്വാസത്തിലേക്ക് വന്ന കാലഘട്ടങ്ങളിൽ ഒത്തിരി പാട്ടും പ്രാർത്ഥനയും ആരാധനയൊക്കെ ഉണ്ടായിരുന്നു. കാലഘട്ടം ഓരോന്നും മാറിയപ്പോഴേക്കും പാട്ടിനും പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും ഉപവാസത്തിനൊക്കെ അതിന് ക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കുക, അതൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുക. ദൈവവുമായിട്ട് വ്യക്തമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ദൈവപ്രവൃത്തി വ്യക്തമായി നമ്മളിലൂടെ നടക്കും. എത്ര കാലമായി അമ്മച്ചി ദൈവ ശബ്ദം കേട്ടിട്ട്? അച്ഛാ, എത്ര നാളായി വെളിപ്പാടുകൾ കണ്ടിട്ട്? എത്ര നാളായി ദർശനങ്ങൾ കണ്ടിട്ട്? എത്ര നാളായി ഒന്ന് അന്യഭാഷയിൽ നല്ലപോലെ ഒന്ന് ആരാധിച്ചിട്ട്? ഇവിടെ പ്രവാചകനെ നോക്ക്. പ്രവാചകൻ ദൈവവുമായി വ്യക്തിപരമായി ബന്ധമുണ്ടായിരുന്നതുകൊണ്ട് പ്രവാചകൻ ഒരു വാക്ക് കൽപ്പിച്ചാൽ അത് അതുപോലെ സംഭവിക്കും. കാര്യമെന്താ? ദൈവം പറയും, നീ സംസാരിച്ചോ, ഞാൻ പ്രവർത്തിക്കും. ആർക്കാ തടുക്കാൻ കഴിയുന്നത്? ഇതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി, ഇതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും അവിടെ തീയിറക്കി, യാഗപീഠത്തിന്മേൽ തീയിറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രവാചകന്മാരെ മുഴുവനും നിഗ്രഹിക്കുന്ന ഒരു ചരിത്രം അവിടെ കാണുന്നുണ്ട്. തൊട്ടു പിന്നാലെ ഇസബേൽ വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, നാളെ ഈ നേരത്ത് നിന്നെയും ഞാൻ ഈ പ്രവാചകന്മാരിൽ ഒരുവനെ പോലെ നിന്നെയും തകർത്ത് കളയും എന്ന് ഇസബേൽ ഒരു വാക്ക് മുഴക്കിയപ്പോൾ പ്രവാചകനായിരിക്കുന്ന ഏലിയാവ് നേരെ ചൂരച്ചെടിയുടെ തണലിലേക്ക് പോയി അവിടെ കടന്ന് ദൈവസന്നിധി നിലവിളിക്കുന്ന ഒരു നിലവിളി നമ്മൾ കാണുന്നുണ്ട്. പ്രവാചകൻ ഓടിച്ചെന്നിട്ട് അവിടെ നിന്ന് നിലവിളിക്കുന്ന നിലവിളി ഇപ്രകാരമാണ്, യഹോവേ, ഞാൻ മടുത്തു, മടുത്തു കർത്താവേ, മടുത്തു, എൻ്റെ പ്രാണനെ എടുത്തോളണമെന്ന് പ്രവാചകൻ അവിടെ നിന്ന് കരയുക. എങ്ങനെയാണ് കരയുന്നതെന്ന് ചോദിച്ചാൽ, ഇസബേൽ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വാക്ക് കേട്ടിട്ട് പ്രവാചകനാകെ തകർന്നുപോയി. ഒരു സ്ത്രീയുടെ ഒരു വാക്ക്, നാളെ ഈ നേരത്ത് ആ പ്രവാചകന്മാരിൽ ഒരുവനെ പോലെ നിന്നെ ആക്കിക്കളയുമെന്ന് ഇസബേൽ പറഞ്ഞ ആ വാക്ക് കേട്ടിട്ട് പ്രവാചകൻ ചൂരച്ചെടിയുടെ തണലിൽ പോയി കിടന്ന് കരയുകയാണ്. എന്താ എങ്ങനെ സംഭവിക്കാൻ കാര്യം? ആഹാബിൻ്റെ മുഖത്ത് നോക്കി നെഞ്ചും നെറ്റിയും വിരിച്ചു നിന്ന് ദൂത് പറഞ്ഞ മനുഷ്യനാ, ഞാൻ പറഞ്ഞിട്ടല്ലാതെ മഞ്ഞും മഴയും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു, അതുപോലെ സംഭവിച്ചു. ബാലിൻ്റെ വലിയൊരു കൂട്ടം പ്രവാചകൻ ഗണത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് അവിടെയും പറയുന്ന കാര്യമുണ്ട്,
തീ കൊണ്ട് ഉത്തരമരുളുന്ന ഈ ഒരു ദൈവം അവരെ ആരെയും ഭയന്നില്ല. പിന്നെ എന്തുകൊണ്ട് ഒരു സ്ത്രീയുടെ മുൻപിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ വാക്കിന് ഈ പ്രവാചകൻ തളർന്നു പോയത്? പരിശുദ്ധാത്മാവിൽ ചിലരോട് ഞാൻ വ്യക്തമായി വിളിച്ചു പറയുന്നു, ചില വാക്കുകൾ നിങ്ങളെ മുറിപ്പെടുത്തിയിട്ടുണ്ടാകാം, ചില വാക്കുകൾ നിങ്ങളുടെ ശുശ്രൂഷകളെ തകർത്തിട്ടുണ്ടാകാം, ചില വാക്കുകൾ നിങ്ങളുടെ വചന ശുശ്രൂഷയെപ്പോലും ഉടച്ചിട്ടുണ്ടാകാം, ചില വാക്കുകൾ നിങ്ങളുടെ മുൻപോട്ടുള്ള ഗമനത്തിന് തടസ്സമായിട്ടുണ്ടാകാം, ചില വാക്കുകൾ നിങ്ങളുടെ ആരാധനയ്ക്ക് തടസ്സമായിട്ടുണ്ടാകാം, ചില വാക്കുകൾ നിങ്ങളുടെ ആത്മീകമായിട്ടുള്ള വളർച്ചയ്ക്ക് തടസ്സമായിട്ടുണ്ടാകാം. എന്നാൽ പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് വ്യക്തമായി വിളിച്ചു പറയുന്നു, ചില വാക്കുകൾ നിന്നെ തകർത്തെങ്കിൽ ആ തകർക്കപ്പെട്ട വാക്കുകളെ തകർക്കാൻ കഴിയുന്ന വലിയൊരു അഭിഷേകവും അധികാരവും നിന്റെ മക്കളെ കർത്താവ് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ആ ദൂത് ഏറ്റെടുക്കാൻ കഴിയും? നിന്നെ ഒരു വാക്കുകൾ കൊണ്ട് ആർക്കും തകർക്കാൻ കഴിയത്തില്ല. ഒരു വാക്കുകൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ വാക്തത്വമുള്ളവനെ അല്ലെങ്കിൽ ദൈവശബ്ദം കേട്ട് ഇറങ്ങി തിരിച്ചവനെ തകർക്കാൻ കഴിയത്തില്ലെന്ന് പരിശുദ്ധാത്മാവിൽ ഈ സമയത്ത് ഞാൻ ദൂതായി കൈമാറുകയാശുവിന്റെ നാമത്തിൽ പ്രവാചകനാകെ തകർന്നിരുന്ന് കരയുമ്പോൾ ദൂതൻ വന്ന് കൊട്ടി വിളിച്ചിട്ട് പ്രവാചകനോട് പറയുക, നീ എഴുന്നേൽക്ക്, ഇതാ കനലിന്മേൽ ചുട്ട ഒരു അടയും ഒരു തുരുത്തി വെള്ളവും നിനക്കുണ്ട്, നിനക്ക് ഘോരേബോളം യാത്ര ചെയ്യാനുള്ള ഭക്ഷണം ഇത് മതി, നീ എഴുന്നേൽക്കാൻ പറയുക. തളർന്നിരിക്കുമ്പോഴും ദൂതൻ തോളത്ത് തട്ടിയിട്ട് ഉണർത്തിയിട്ട് പറയുക, നിന്റെ മുൻപിൽ ഇനിയും ഒരുപാട് ശുശ്രൂഷ അവശേഷിക്കുന്നുണ്ട്, നിന്റെ മുൻപിൽ ഇനിയും യാത്രകളുണ്ടെന്ന് അവിടെ പ്രവാചകനോട് പറയുക. ഒരു ദൂത് ഞാൻ വ്യക്തമാക്കി പറയാം, ഒരുപക്ഷെ ശരീരത്തിൻ്റെ മേൽ രോഗം നിങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ടാകാം, ഒരുപക്ഷെ കുടുംബത്തിൽ കടഭാരങ്ങൾ നിങ്ങളെ തകർക്കുന്നുണ്ടാകാം, ശുശ്രൂഷ മണ്ഡലത്തിന്മേൽ ഒരു പടിയോടെ മുൻപോട്ട് കയറാൻ കഴിയാതെ ആകെ തകർന്നിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ ഇനി എനിക്ക് മുൻപോട്ടൊരു ശുശ്രൂഷയില്ല, മുൻപോട്ടൊരു യാത്രയില്ല, ഒരു ജോലിയുടെ മേഖല എൻ്റെ മുൻപിൽ തുറക്കത്തില്ലെന്ന് നിങ്ങൾ വിധി എഴുതിയെങ്കിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാണ്, നിങ്ങളുടെ മുൻപിൽ ആരൊക്കെ വഴിയടച്ചാലും ആരൊക്കെ നിങ്ങൾക്കെതിരായി നിന്നാലും നിങ്ങളെ തട്ടിയുണർത്തുന്ന ഈ ഒരു കർത്താവുണ്ട്. നിന്റെ മുൻപിൽ യാത്രകളുണ്ട്, നിന്റെ മുൻപിൽ ശുശ്രൂഷകളുണ്ട്, നിന്റെ മുൻപിൽ നല്ലൊരു കാലഘട്ടം നിനക്ക് തരുന്ന ഈ ഒരു കർത്താവുണ്ടെന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് കൈമാറുക. ചെയ്യേണ്ട കാര്യം ഒന്നേ ഉള്ളൂ, നീ ദൈവവുമായി വ്യക്തിപരമായി ഒരു ബന്ധം പുലർത്തണം. ഇവിടെ 9:6 കാണുകയാണ്, അവൻ ഉണർന്നു, അവൻ നോക്കിയപ്പോൾ കാണുകയാ കനലിന്മേൽ ചുട്ടയൊരട. ഈ പ്രവാചകനായിരിക്കുന്ന ഏലിയാവ് മുഴങ്കാലുകളുടെ ഇടയിൽ തലയിട്ടിരുന്ന് കരയുന്ന കരച്ചിൽ നമുക്കറിയാം. ഓ, അതെന്തോ കരച്ചിലാ, എന്തൊരു നിലവിളിയാ! അത്രമാത്രം ദൈവവുമായിട്ടൊരു ബന്ധം. ഇങ്ങനെ ദൈവവുമായിട്ട് ബന്ധം പുലർത്തുന്നവനെ അവനിലൂടെ ദൈവപ്രവർത്തി നടക്കത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ 1-ാമത്തെ ഭാഗത്തിന് ഞാൻ വിരാമം കുറിക്കുമ്പോൾ ദൈവിക അരുളപ്പാടിന് ആരാണോ വിധേയപ്പെടുന്നത് അവരെ ഉപയോഗിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. അത് നിങ്ങളുടെ ജോലി മേഖലയാകട്ടെ, നിങ്ങളുടെ വിവാഹകാര്യമാകട്ടെ, നിങ്ങളുടെ കുടുംബജീവിതമാകട്ടെ, നിങ്ങളുടെ ആത്മീയ തലമാകട്ടെ, ദൈവിക അരുളപ്പാടിന് ആര് വിധേയപ്പെടുന്നുണ്ടോ അവരെ ഉപയോഗിക്കുന്ന നല്ലൊരു കർത്താവുണ്ട്. അതുകൊണ്ട് എന്ത് കാര്യത്തിന് മുൻപ് കർത്താവിനോട് ചോദിക്കുക, കർത്താവേ നിൻ്റെ ഇഷ്ടം എന്താ, കർത്താവിനോട് ചോദിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ പോയിന്റ് ഇതാണ്, ദൈവം നിയോഗത്തിന് വിധേയപ്പെടുക, ദൈവ നിയോഗത്തിന് വിധേയപ്പെടുക. എന്താണ്? യോനയുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രവാചകനായിരിക്കുന്ന യോനയോട് യഹോവയായ ദൈവം അരുളിച്ചെയ്യുന്നൊരു അരുളപ്പാടുണ്ട്. അതിപ്രകാരമാണ്, നീ പുറപ്പെട്ട് മഹാനഗരമായിരിക്കുന്ന നിനവയിലേക്ക് ചെന്ന് അവിടെയുള്ള ജനത്തോട് ഇടങ്കയും വലങ്കയും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ പാപത്തിൽ വീണുപോകപ്പെട്ടിരിക്കുന്ന മനുഷ്യരോട് നീ ചെന്ന് അവരോട് വചനം സംസാരിക്ക്, അവരെ പാപത്തിൽ നിന്ന് തിരികെ കൊണ്ടുവരുവാനായിട്ട് യോനയോട് യഹോവയായ ദൈവം ഒരു അരുളപ്പാട് അറിയിച്ച് അവിടേക്ക് പറഞ്ഞു വിടുകയാ. യോന റെഡിയായി കടതി ചെല്ലുമ്പോഴേക്കും നിനവയിൽ പോകാനാണെങ്കിലും യോന ചെല്ലുമ്പോൾ കാണുന്നൊരു കാര്യമുണ്ട്, തർസീസിലേക്കൊരു നല്ല കപ്പല് പരിവത്തിനൊരുങ്ങിക്കിടക്കുകയാ. യോന ആ കപ്പലിലേക്ക് ചാടിക്കയറി ടിക്കറ്റ് എടുത്ത് അതിൻ്റെ അടിത്തട്ടി പോയി കടന്ന് സുഖമായിട്ടുറങ്ങുകയാ. ദൈവ നിയോഗത്തിന് വിരുദ്ധമായിട്ട് യോന യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോൾ യോന എവിടെയൊക്കെയാണോ കാൽപാദം വെച്ചത് അവിടെയെല്ലാം നാശമാ. യോന എവിടെയൊക്കെയാണോ ചുവട് വെച്ചത് അവിടെ മുഴുവനും നാശമായി മാറി. ആ കപ്പൽ നോക്ക്, ആകെ കാറ്റിലും കോളിലും ആടിയുലയാൻ തുടങ്ങി. തകർച്ച അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങി. അവിടെ നമ്മൾ കാണുന്നുണ്ട്, യോന ആ പടകിനകത്ത് ആ കപ്പലിനകത്ത് എപ്പോൾ കയറിയോ അതിലുള്ളവരെല്ലാം താൻ താൻ്റെ ദൈവത്തോട് നിലവിളിക്കാൻ തുടങ്ങി. അവർ ചീട്ടിട്ടു. ചീട്ടിട്ടപ്പോൾ ആരുടെ പേരാ കിട്ടിയത്? യോനയുടെ പേരാ കിട്ടിയത്. അങ്ങനെ യോനയോട് ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു, നീ ആര് എന്ത് എന്നൊക്കെ ചോദിക്കുമ്പോൾ യോന പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ദൈവത്തെ ഭജിച്ചു പോരുന്ന അഥവാ ഈ സർവ്വസൃഷ്ടികളുടെയും ഉടയവനായിരിക്കുന്ന ദൈവത്തെ ഭജിച്ചു പോരുന്നവനാണ് ഞാൻ. ആ ദൈവസന്നിധി വിട്ട് ഞാൻ ഓടിപ്പോകുകയാണെന്ന് യോന പറയുകയാ.
യോനയുടെ ആ പദപ്രയോഗത്തിന് തൊട്ട് പിന്നാലെ അവിടെ കാണുന്ന ഈ ഒരു കാര്യമുണ്ട്. യോന പറയുക, എന്നെ എടുത്ത് കടലിലേക്കിട്ടാൽ കടൽ ശാന്തമാകും. യോനയ്ക്കറിയാം, പക്ഷേ ദൈവം പറഞ്ഞ കാര്യത്തിന് യോന മാറ്റി ഒന്ന് സ്റ്റെപ്പ് വെച്ചു. ആ സ്റ്റെപ്പ് വെച്ച ഒറ്റ കാരണം കൊണ്ട് യോന ആകെ അബദ്ധത്തിൽ നിന്നും അബദ്ധത്തിലേക്ക് പോയി ചാടാൻ തുടങ്ങി. നോക്ക് യോനയെ, നോക്ക് യോന എവിടെയൊക്കെയാണോ ചുവട് വെച്ചത്, യോന എവിടെയൊക്കെയാണോ ചെന്നത്, അവിടെ മുഴുവനും വിഷയമായി മാറി. പ്രിയ കുഞ്ഞെ, പരിശുദ്ധാത്മാവിലൊരു ദൂത് പറയാ, ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ദൈവവൈദ്യലോടിനോട്, പ്രിയ മകനോടും മകളിനോട് ഞാൻ പരിശുദ്ധാത്മാവിൽ ഒരു ദൂത് കൈമാറാം. നിങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയുള്ളവരാണെങ്കിൽ മറ്റിതര തൊഴിലിലേക്ക് നിങ്ങൾ കടന്നു പോകരുതേ കുഞ്ഞെ. നിൻ്റെ മേൽ കർത്താവ് ഒരു നിയോഗം തന്നിട്ടുണ്ടെങ്കിൽ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വിളിയുണ്ടെങ്കിൽ, നീ മറ്റേത് മേഖലയിൽ പോയാലും നീ ഏതൊക്കെ പടകിൽ കാലു വയ്ക്കുന്നുവോ അവിടെയെല്ലാം നാശമുണ്ടാകും. നീ ഏത് പടകിൽ യാത്ര ചെയ്യുന്നുവോ അവിടെയൊക്കെ നാശമുണ്ടാകും. യോനയെ നോക്ക്, വിളി കേട്ട് വ്യക്തമായി യാത്ര ചെയ്ത യോന സ്വന്തം ഇഷ്ടപ്രകാരം യാത്ര ചെയ്തു തുടങ്ങിയപ്പോഴേക്കും വിഷയങ്ങൾ കയറി വരാൻ തുടങ്ങി. കർത്താവിൻ്റെ വേലയ്ക്കാണോ നിന്നെ വിധിച്ച് കർത്താവ് വിളിച്ചിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അതിനിറങ്ങിക്കോ. കർത്താവ് നിന്നെ പരിപാലിക്കും, നിന്റെ മുൻപിൽ വഴികൾ തുറക്കും, കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. പക്ഷേ ദൈവ നിയോഗത്തിനനുസരിച്ച് നീ വിധേയപ്പെട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ നന്മകളെ കടന്നു വരത്തുള്ളൂ. ഇവിടെ യോനയെ കാണുന്നുണ്ട്. യോനയെടുത്ത് കടലിലിട്ടു. കടലിലിട്ടപ്പോഴേക്കും ഒരു മഹാമത്സ്യത്തെ ദൈവം തന്നെ കൽപ്പിച്ചാക്കി. എങ്കിലും തൻ്റെ ഭക്തനെ തകർത്ത് കളയാനായിട്ട് യഹോവയ്ക്ക് ഇഷ്ടം തോന്നിയില്ല കേട്ടോ. ദൈവത്തിൻ്റെ സ്നേഹമൊന്ന് ഓർത്തു നോക്കിയേ, ഇതാണ് ദൈവത്തിൻ്റെ സ്നേഹം. പ്രിയ കുഞ്ഞെ, നിൻ്റെ ജീവിതത്തിൽ വീഴ്ചകൾ പലതും വന്നിട്ടുണ്ട്. നിനക്കത് വ്യക്തിപരമായി വ്യക്തമായിട്ടറിയാം. പല വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, പല പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറയത്തക്ക രീതിയിൽ ഒത്തിരി വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നിന്നെ തകർത്ത് കളയാതെ നിന്നെ മാറോട് കർത്താവ് ചേർത്ത് പിടിച്ചതിൻ്റെ പിന്നിൽ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. നിന്റെ മേൽ ചില പദ്ധതികൾ നിന്നിലൂടെ തന്നെ നിറവേറാനുണ്ട്. അതുകൊണ്ടാ ഇവിടെ യോനയെ കടലിലേക്കിടുമ്പോൾ മഹാമത്സ്യത്തിൻ്റെ വായിലേക്ക് വീഴുന്നു. അതാ മനുഷ്യനെ വിഴുങ്ങുന്നു. 3 ദിവസം കടലാനയുടെ വയറ്റിൽ കിടക്കുന്ന യോനയെ നോക്ക്, അവിടെ കിടന്ന് വചനത്തിൽ നമ്മൾ കാണുന്ന കാര്യമുണ്ട്. യോനെ അവിടെ കിടന്ന് അയ്യം വിളിച്ചു, ദൈവത്തോട് നിലവിളിച്ചു, ദൈവത്തോട് കരഞ്ഞു, ദൈവത്തോട് പ്രാർത്ഥിച്ചു. യോന ഭയങ്കരമായിട്ട് നിലവിളിച്ചു. സാധാരണ ഈ കടലാനയുടെയൊക്കെ ദഹനരസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ളതാ. എന്തിനെ കിട്ടിയാലും ചില മണിക്കൂറുകൾക്കുള്ളിൽ ദഹിച്ചു പോകും. പക്ഷേ ഇനി എത്ര വലിയ മത്സ്യത്തെ കഴിച്ചാലും അത് അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ദഹനരസം ഏറ്റവും കട്ടിയുള്ളത്. ഏത് ആഹാര വസ്തുവിനെയും വേഗത്തിൽ ദഹിപ്പിച്ചു കളയും. പക്ഷെ ഇവിടെ യോനയെ നോക്ക്, എന്തുകൊണ്ടാണ് യോന 3 ദിവസം ആ കടലാനയുടെ വയറ്റിൽ കിടന്നത്? ഒറ്റ കാര്യമേ ഉള്ളൂ, വാഗ്ദത്തമുള്ളവനെ, ദൈവം വിളിച്ചു വേർതിരിച്ചിരിക്കുന്നവനെ, ദൈവം ചില പദ്ധതികൾ ഏൽപ്പിച്ചിരിക്കുന്നവനെ ഒരിക്കലും ഒരു ആക്സിഡൻറ്റ് കൊണ്ട് അവൻ തീരത്തില്ല, ഒരു രോഗം കൊണ്ട് തീരത്തില്ല, ഒരു ട്യൂമറോ ഒരു ക്യാൻസറോ അവനെ തകർക്കത്തില്ല. കാര്യമെന്താ, നിന്നിലൂടെ ദൈവം ചില പദ്ധതികൾ ചെയ്യാൻ ദൈവം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രോഗത്തിനും ഒരു അപകടത്തിനും ഒരു അനർത്ഥത്തിനും നിന്നെ തകർക്കുവാൻ കഴിയത്തില്ല. നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ദൈവപദ്ധതിക്ക് നീ വിധേയപ്പെടണം. ദൈവപദ്ധതിക്ക് വേണ്ടി നീ വിധേയപ്പെട്ട് കഴിഞ്ഞാൽ നിന്നെ ഉപയോഗിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ കടലാന കണ്ട യോനയെ കൊണ്ടുവന്ന് കരയിൽ കൊണ്ട് ഛർദ്ദിച്ചു. ഈ മനുഷ്യൻ വീണ്ടും അവിടെ നിന്നൊരുങ്ങി നേരെ നിനവയിൽ ചെന്ന് വളരെ സിമ്പിളായിട്ട് അവിടെ ആര് സ്വീകരിക്കും, വല്ലാത്ത ആളുകളാണല്ലോ എന്നൊക്കെ ഈ മനുഷ്യൻ ചിന്തിച്ചതാ. പക്ഷേ യോനയെ അവിടെ ചെന്ന് സിമ്പിളായിട്ട് കർത്താവിൻ്റെ വചനം പറയാൻ തുടങ്ങിയപ്പോൾ ആ മനുഷ്യർ മുഴുവനും മാനസാന്തരത്തിലേക്ക് വന്നു. കണ്ടോ, ഇത്രയും പടാപ്പാട് പെടേണ്ട കാര്യമുണ്ടോ? യോനയോട് കർത്താവ് പറഞ്ഞ വാക്കെന്താണോ അത് കേട്ടങ്ങ് യാത്ര ചെയ്താൽ പോരായിരുന്നോ? പക്ഷേ എവിടെയോ ഒരു ചിന്ത കയറി വന്നു, എവിടെയോ ഒരു ചിന്താഗതി കയറി വന്നു, ഓ നിനവയൊന്നും വേണ്ടെന്നേ, ഇതൊക്കെ കഷ്ടപ്പാടുള്ള കാര്യമല്ലേ എന്നോർത്ത് യോന തിരിഞ്ഞൊന്ന് യാത്ര ചെയ്താ. പക്ഷേ യോനയെ കൊണ്ട് തന്നെ ദൈവം എന്ത് ചെയ്തു? ആ പ്രവൃത്തി ചെയ്യിച്ചു. യോനയെ കൊണ്ട് തന്നെ അവിടെ ശുശ്രൂഷകൾ ദൈവം കൃത്യമായി ചെയ്യിച്ചു. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ വ്യക്തമായി പറയുന്നു, ഒബേ ഗോഡ്സ് അപ്പോയിൻമെൻറ്റ്. ദൈവത്തിൻ്റെ ആ ഒരു നിയോഗത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകുക. ദൈവം എന്താണോ പറയുന്നത് അതിനുവേണ്ടി ഒരുങ്ങുക. ദൈവം എവിടെയാണോ നമ്മൾ അപ്പോയിൻമെൻ്റ് ചെയ്യുന്നത് അവിടേക്ക് നമ്മൾ ഒരുങ്ങി തയ്യാറായി പോകുക. അവിടെ നമുക്ക് വേണ്ടുന്ന സകലതും, നമ്മുടെ ഭാവിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കർത്താവ് അവിടെ ഒരുക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂതായി കൈമാറുകയാണ്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വിളിയുള്ള ആരും അത് വിട്ടിട്ട് അത് മറുതെളിച്ചിട്ട് നിങ്ങൾ യാത്ര ചെയ്യരുത്. നിങ്ങൾ മറ്റിതര മേഖലയിലേക്ക് കടന്നു പോകരുത്. കർത്താവിന് നിങ്ങൾ ഉപയോഗിക്കണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ കർത്താവ് ഉപയോഗിക്കുക തന്നെ ചെയ്യും. യോനയെപ്പോലെ ഒരിക്കലും വലഞ്ഞു പോകരുത്. കാരണം എന്തേയുള്ളൂ, ദൈവം പറയുന്നത് എന്താണോ, ദൈവശബ്ദം എന്താണോ, അത് കേട്ടനുസരിച്ച് യാത്ര ചെയ്താൽ നിനക്ക് വേണ്ടി സകലതും കർത്താവ് അവിടെ കരുതി വെച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ വേലയ്ക്ക് വിളിക്കുമ്പോൾ, കർത്താവ് ഒരു സ്ഥാനത്തേക്ക് നിന്നെ ആക്കുമ്പോൾ, നിനക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അതൊക്കെ കർത്താവ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. യോന ചെന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. ആ ദേശം മുഴുവനും എന്ത് ചെയ്തു, പെട്ടെന്ന് മാനസാന്തരത്തിലേക്ക് വന്നു. എന്താ കാര്യം, ദൈവനിയോഗത്തിന് വിധേയപ്പെട്ട് കഴിഞ്ഞാൽ ദൈവപ്രവൃത്തി നമ്മളിലൂടെ തന്നെ കാണും. ഇനി അടുത്ത കാര്യം, മൂന്നാമത്തെ പോയിന്റ്, ദൈവാത്മാവിന് വിധേയപ്പെടുക. ദൈവാത്മാവിന് വിധേയപ്പെടുക എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവാത്മാവിന് വിധേയപ്പെടുക എന്ന് പറഞ്ഞാൽ അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായം അതിൻ്റെ 40-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണുന്നുണ്ട്, ഫിലിപ്പോസിനെ പിന്നെ അസ്തോതിൽ കണ്ടു എന്ന്. ദൈവാത്മാവ് തന്നോട് എന്താണോ പറഞ്ഞത് അതനുസരിച്ച് യാത്ര ചെയ്യുന്ന ഒരു ഫിലിപ്പോസ്, ദൈവം എന്ത് കൽപ്പിക്കുന്നുവോ എന്ത് പറയുന്നുവോ അതനുസരിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഫിലിപ്പോസ്, നിർജ്ജന പ്രദേശത്തേക്ക് നീ കടന്നു എന്ന് ചെല്ലാൻ പറഞ്ഞപ്പോൾ, അയ്യോ കർത്താവ് ഞാൻ എന്തിനാണ് പോകുന്നതെന്ന് ആ മനുഷ്യൻ ചോദിച്ചില്ല. ആ അഭിഷക്തൻ അങ്ങനെ ഒരു ചോദ്യങ്ങളുമില്ലായിരുന്നു, നേരെ ആ ഗസയ്ക്കുള്ള നിർജ്ജന പ്രദേശത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ കാണുക, ഒരു മന്ത്രി തേരിൽ കയറി വരിക. ഈ മനുഷ്യനെ കണ്ട മാത്രയിൽ തേരിൽ എൻ്റെ അടുത്തോട് ചേർന്ന് നിന്നിട്ട് ചില കാര്യങ്ങളൊക്കെ അവിടെ സംസാരിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ആ മന്ത്രി ആ തേരിലിരുന്നു കൊണ്ട് വചനം വായിക്കുക. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം അടക്കമുള്ള കാര്യങ്ങളിങ്ങനെ വായിക്കുമ്പോൾ അവനെ കണ്ടാൽ വിരൂപമായിരുന്നു, ആളറിയത്തില്ലായിരുന്നു, രോമൻ കത്രിക്കുന്നതിന് മുൻപാകെ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാറിനെ പോലെ എന്നൊക്കെയും ഈ മനുഷ്യൻ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ഉപദേശിച്ചെന്ന് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. നീ വായിക്കുന്നൊക്കെയുണ്ട്, നീ പള്ളിയിൽ പോയിട്ട് വരിക, കാര്യമൊക്കെ ശരിയാണ്, പക്ഷെ വായിക്കുന്നവല്ലോ മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ മനുഷ്യൻ പറയുന്ന മറുപടി ഇതാണ്, ഒരുവൻ പൊരുൾ തിരിച്ചു തരാതിരുന്നാൽ എങ്ങനെ ഗ്രഹിക്കാൻ കഴിയും. ഈ മനുഷ്യനും ആ തേരിനോട് കൂടെ കയറിയിരുന്ന് ആരാണ് യേശുവെന്നും യേശു എന്തിനാണ് വന്നതെന്നും യേശു എന്താണ് ചെയ്തതെന്നുമുള്ള കാര്യങ്ങൾ അക്കമിട്ടടിവരയിട്ട് ഈ മനുഷ്യൻ പറയാൻ തുടങ്ങി. ഇങ്ങനെ കാര്യങ്ങൾ ഓരോന്നായി പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴേക്കും യേശു ആരാണെന്നുള്ള ബോധ്യമുണ്ടായി. യേശു ആരാണെന്നുള്ള ബോധ്യം ഈ മനുഷ്യൻ്റെ മന്ത്രിയുടെ അകത്തളങ്ങളിലേക്ക് കയറിക്കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറയുക, എനിക്ക് സ്നാനപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഒറ്റ വാക്കിൽ അല്ലെ ചില നിമിഷങ്ങൾ കൊണ്ട് ഒരു സന്ദേശം കൈമാറിയപ്പോൾ ഇത്രമാത്രം ഈ മനുഷ്യൻ എനിക്ക് സ്നാനപ്പെടണമെന്നും കൂടെ പറയണമെങ്കിൽ എന്ത് സന്ദേശമായിരിക്കും ഇദ്ദേഹം കൈമാറിയത്? യഹോവയായി ദൈവം ചോദിക്കുക, ഞാൻ ആരെ അയക്കേണ്ടു എന്ന് ചോദിച്ചപ്പോൾ അടിയനെ അയക്കണമെന്ന് മറുപടി പറഞ്ഞ സ്വന്തം ഒരു പുത്രൻ. സർവശക്തനായ ദൈവം ആരെ ഈ ഭൂമിയിലേക്ക് മുഴുലോകത്തിൻ്റെയും പാപത്തെ വഹിക്കാൻ ആരെ അയക്കേണ്ടു എന്ന് ചോദിച്ചപ്പോൾ തൻ്റെ ഏകജാതനായിരിക്കുന്ന പുത്രൻ പറയുക, എന്നെ അയക്കുക, ഞാൻ പോകാമെന്ന് പറഞ്ഞ് യേശു ക്രിസ്തു ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്നു. എന്തിനു വേണ്ടി? പാപിയായി തീരപ്പെട്ട മുഴു മനുഷ്യൻ്റെയും ജീവിതത്തിൽ പാപത്തിൻ്റെ പരിഹാരകനായി കാലിത്തൊഴുത്തിൽ കന്യകയുടെ ഉദരത്തിലൂടെ ഉരുവായി 33.5 വരെയും ഈ ഭൂമിയിൽ ജീവിച്ച് കുരുടന്മാർക്ക് കാഴ്ച കൊടുത്ത് ഒത്തിരി രോഗസൗഖ്യങ്ങൾ നടത്തി യേശു ഈ ഭൂമിയിൽ ജീവിച്ച് 33.5 ഈ ഭൂമിയിൽ പാർത്ത് മാനവകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരകനായി കാൽവറി കഴുമരത്തിൽ 2 കള്ളന്മാരുടെ നടുവിൽ 3 ആണികളാൽ തറയ്ക്കപ്പെട്ട് യേശു കാൽവറിയിൽ യാഗമാകുന്നു. യേശുവിൻ്റെ ക്രൂശുമരണം വളരെ വ്യക്തമായി ഫിലിപ്പോസ് എന്ന ഈ മനുഷ്യൻ അദ്ദേഹത്തിന് കൈമാറിയപ്പോൾ ആ മനുഷ്യൻ ചോദിക്കുക, എനിക്ക് വേണ്ടി ഇത്രമാത്രം പ്രാണനെ കൊടുത്ത ആ യേശുവിനെ എനിക്കൊന്ന് വ്യക്തമായി അറിയണം, ആ യേശു ആരാണെന്ന് എനിക്കൊന്നുകൂടി അറിയണം. ഫിലിപ്പോസ് പറഞ്ഞു, കുഞ്ഞേ നിൻ്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി മൃഗബലിയും നരബലിയും എല്ലാം പരാജയപ്പെട്ടു, നിൻ്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി ഒരു തീർത്ഥയാത്രകളും പദയാത്രകളും ഒന്നും ഇനിയില്ല, ഇനി ആകെയുള്ളത് ഈ ക്രിസ്തുവിലൂടെ മാത്രമാണെന്ന് പറയുക. നമുക്കറിയാം ഗമതയുടെ കൽത്തളങ്ങളിൽ യേശു ക്രിസ്തുവിനെ അവിടെ അതിൻ്റെ നടുവിൽ റാപോലെ വളർച്ചു നിർത്തിയിട്ട് ആരോഗ്യദൃഢഗാത്രരായിരിക്കുന്ന 2 പടയാളികൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് തൻ്റെ കായികക്ഷമത തെളിയിക്കുന്നതിന് വേണ്ടി അവിടെ ചാട്ടവാറിൻ്റെ അറ്റത്ത് ഈയക്കട്ടകളും എല്ലിൻ കഷ്ണങ്ങളും തൂക്കിയിട്ട് ആ ചാട്ടവാറുകൊണ്ട് യേശുവിൻ്റെ മുതുകിലേക്ക് ആഞ്ഞടിക്കുമ്പോൾ അവിടെ അവരുടെ ആരോഗ്യം അവിടെ പ്രതിഫലിക്കത്തക്ക രീതിയിലാണ് അവർ അന്തരീക്ഷത്തിൽ ചുരട്ടി ആ ചാട്ടവാറടിക്കുന്നത്. യേശുവിൻ്റെ മുതുകിലേക്ക് ചാട്ടവാർ ചെന്ന് ആഴത്തിൽ കൊളുത്തിപ്പിടിക്കുക,
അവരുടെ ആ മുഴുവൻ ആരോഗ്യത്തോടുകൂടി ഒരു സ്റ്റെപ്പ് പുറകോട്ട് വെച്ച് അവരത് തിരികെ വലിക്കുമ്പോൾ മാംസ കഷ്ണങ്ങൾ ചിതറിത്തൊരിക്കുന്നു. എന്തേ കാര്യം? ആ ശരീരത്തെ പാടത്തും പറമ്പിലും നമ്മൾ കാണുന്നത് പോലെ, ഉഴവുചാലുകൾ പോലെ കീറി മുറിഞ്ഞ് രക്തവും വെള്ളവും ഒലിച്ചിറങ്ങി ആള് കണ്ടാൽ വിരൂപനായി, മുഴുവനും ശരീരത്തെ മുഴുവനും വല്ലാത്തയൊരു നിലയിലേക്ക് മാറി. അങ്ങനെ ഗബദയുടെ കൽത്തളങ്ങളിൽ തകർക്കപ്പെട്ട ആ യേശുവിൻ്റെ സ്നേഹം അതൊരിക്കലും നമുക്ക് ആരുമായിട്ട് തുലനം ചെയ്യാൻ കഴിയത്തില്ല, ആരുമായിട്ട് കമ്പയർ ചെയ്യാൻ കഴിയത്തില്ല. യേശുവിൻ്റെ സ്നേഹം അത് നമ്മുടെ ജീവിതത്തിൽ ആർക്കും അത്രത്തോളം സ്നേഹം നമുക്ക് തരാൻ കഴിയത്തില്ല. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നു കളയും, ഒരു മാതാപിതാക്കന്മാർ തൻ്റെ തലമുറകളെ മറന്നു കളയും. പക്ഷേ യേശു നമുക്ക് വേണ്ടി പ്രാണൻ കൊടുത്തു. എന്തിനു വേണ്ടിയാ? യേശുവിൻ്റെ ആ ഒരൊറ്റ സ്നേഹമാണ് ആ നിത്യമായിട്ടുള്ള നരകത്തിൽ നിന്ന് നമ്മളെ വിടുവിച്ച് നിത്യമായിട്ടുള്ള സ്വർഗത്തിന് വേണ്ടി നമ്മളെ യോഗ്യരാക്കി തീർത്തത്. ആ ഗബദയുടെ കൽത്തളങ്ങളിൽ യേശുനാഥൻ തകർക്കപ്പെട്ടത് കൊണ്ടാ, ഗബദയുടെ കൽത്തളങ്ങളിൽ യേശുനാഥൻ ഉടയപ്പെട്ടത് കൊണ്ടാ, ഗബദയുടെ കൽത്തളങ്ങളിൽ യേശുനാഥൻ മുറിവേറ്റത് കൊണ്ടാ, രക്തവും വെള്ളവും ശരീരത്തിൽ നിന്നും യേശുനാഥൻ്റെ ശരീരത്തിൽ നിന്നും ഒലിച്ചിറങ്ങിയത് കൊണ്ടാണ് ആ നിത്യത എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തിന് നമ്മൾ യോഗ്യരായി തീർന്നത്. ആരെ അയക്കേണ്ടു എന്ന് ചോദിച്ചപ്പോൾ തൻ്റെ പൊന്നോമന പുത്രനെ ഈ ഭൂമിയിലേക്ക് നാഥൻ അയക്കുവാൻ ഇടയായി തീർന്നു. നമുക്കറിയാം, കാൽവറി കഴിമരത്തിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ തകർക്കപ്പെടുമ്പോഴും ലോകം മുഴുവനും പറഞ്ഞു, യേശുവിനെ കൊണ്ട് ഇനി പ്രയോജനമൊന്നുമില്ല. അരിമത്തിക്കാരനായിരിക്കുന്ന യോസഫിൻ്റെ കല്ലറയിൽ ഈ യേശുവിനെ അടക്കിക്കഴിഞ്ഞപ്പോഴും ലോകം പറഞ്ഞു, ഇനി അതിനപ്പുറം ഒരു റിസൾട്ടുമില്ല. എന്ന ചരിത്രത്തെ നോക്ക്, അനേകം മഹാരഥന്മാരുടെ കല്ലറകൾ ഇന്നും അടഞ്ഞുകിടക്കുമ്പോൾ ഉലകത്തിൽ അനേക ചരിത്രകാരന്മാരുടെ, മഹാരഥന്മാരുടെ, പണ്ഡിതന്മാരുടെ, അനേക നവോത്ഥാന പിതാക്കന്മാരുടെ കല്ലറകൾ അടഞ്ഞുകിടക്കുമ്പോൾ ഉലകത്തിൽ തുറക്കപ്പെട്ടിട്ടുള്ള ഒരു കല്ലറയുണ്ടെങ്കിൽ അത് യേശുവിൻ്റെ കല്ലറ മാത്രമാ. എന്താണ് അത് നമ്മളെ വിളിച്ചറിയിക്കുന്നത്? ഈ യേശുവിനെ ആരംഗീകരിക്കുന്നുണ്ടോ, യേശുവിൻ്റെ വാക്ക് കേട്ട് യേശുവിൻ്റെ ആത്മാവിൽ ആര് സ്വീകരിച്ച് യാത്ര ചെയ്യുന്നുണ്ടോ, അവനിവിടം കൊണ്ട് തകർന്നു പോകത്തില്ല. അവൻ അക്കരെ ഒരു നാടുണ്ട്, നിത്യമായിട്ടൊരു ഭവനമുണ്ടെന്നുള്ളൊരു സന്ദേശമാണ് ഈ സന്ധിയാമത്തിൽ ഞാൻ വിളിച്ചറിയിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ വ്യക്തമായി ദൂത ഞാൻ കൈമാറുക, ദൈവിക അരുളപ്പാടിന് വിധേയപ്പെട്ട്, ദൈവ നിയോഗത്തിന് വിധേയപ്പെട്ട്, ദൈവാത്മാവിന് വിധേയപ്പെട്ട് നിങ്ങൾ യാത്ര ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ ഉപയോഗിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. വിളിച്ച ദൈവം വിശ്വസ്തനായ ദൈവമാ. അതുകൊണ്ട് പ്രിയ സ്നേഹിത, നിങ്ങളുടെ പരാജയത്തിൻ്റെ നടുവിൽ, നിങ്ങളുടെ വേദനയുടെ നടുവിൽ, നിങ്ങളുടെ നിന്ദയുടെ നടുവിൽ, നിങ്ങളുടെ ഒറ്റപ്പെടലിൻ്റെ നടുവിൽ നിങ്ങളെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിന് നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്താൻ കഴിയും. ആ കർത്താവിന് നിങ്ങളെപ്പറ്റി വ്യക്തമായിട്ടുള്ള കരുതലുണ്ട്. അതുകൊണ്ട് കാൽവറിയിൽ തകർക്കപ്പെട്ട അരിമനാഥൻ നിങ്ങളുടെ സകല പ്രശ്നത്തിനും പരിഹാരകനാണ്. ഈ സന്ദേശത്തിൻ്റെ ആകത്തുകയായി ഞാൻ പറയുമ്പോൾ, വിളി കേട്ട് നീ ഇറങ്ങിത്തിരിച്ചെങ്കിൽ ഒരിക്കലും പതറരുത്. ദൈവപ്രവർത്തി നിന്റെ തൊട്ടു പിന്നാലെയുണ്ട്. ഒരുപക്ഷേ ഇപ്പോൾ ഒരു പ്രതിസന്ധിയോ ഒരു പ്രതികൂലമോ ഒരു കഷ്ടമോ നഷ്ടമോ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം. പക്ഷേ നിങ്ങൾ ദൈവശബ്ദത്തിന് നിങ്ങൾ കാതുകൊടുക്കാമെങ്കിൽ, ദൈവാലോചനകൾക്ക് നിങ്ങൾ കീഴ്പ്പെടാമെങ്കിൽ നിങ്ങളെ ഉപയോഗിക്കുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിൻ്റെ പാദപീഠത്തിലേക്ക് കടന്നു വരുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. നമ്മൾ ചിന്തിച്ച മൂന്ന് ഭാഗം ഇതാണ്: ഒന്ന്, ദൈവിക അരുളപ്പാടിന് വിധേയപ്പെടുക; രണ്ട്, ദൈവിക നിയോഗത്തിന് വിധേയപ്പെടുക; മൂന്ന്, ദൈവാത്മാവിനെ അനുസരിക്കുക. ദൈവാത്മാവിനെ അനുസരിക്കാൻ, ദൈവ നിയോഗത്തിന് വിധേയപ്പെടാൻ, ദൈവശബ്ദത്തിന് വിധേയപ്പെടാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മളെ ഉപയോഗിക്കുന്ന ഒരു കർത്താവുണ്ട്. ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിലുണ്ട്, ദൈവപ്രവൃത്തി സംഭവിക്കും, അത് നിശ്ചയമാണ്. അതുകൊണ്ട് കാലബറി കഴുകുമരത്തിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ യാഗമായ ആ ക്രിസ്തുവിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.